എല്ലാവർക്കും നമസ്കാരം. ഈസി വ്ലോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് തയ്യാറാക്കാനുള്ളത് ഒരു ചിക്കൻ റെസിപ്പിയാണ്. ചിക്കനിൽ തന്നെ വളരെ സ്പൈസി ആയിട്ടുള്ള കാന്താരി ചിക്കൻ ആണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അപ്പൊ നമ്മുടെ കാന്താരി ചിക്കൻ എങ്ങനെ തയ്യാറാക്കണമെന്നും അതിന്റെ ഇൻഗ്രീഡിയൻസും ഒക്കെ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. ചിക്കൻ, സവോള, കൊച്ചുള്ളി, ഇഞ്ചി, കാന്താരി മുളക്, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പില, മല്ലിയില, ചിക്കൻ മസാല, ഉപ്പ്, കടുക്, കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഇത്രയും സാധനങ്ങൾ മാത്രമേ കാന്താരി ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടൂ. അപ്പൊ നമ്മള് കാന്താരി ചിക്കൻ തയ്യാറാക്കാൻ തുടങ്ങാം. കാന്താരി മുളക് എന്ന് കേൾക്കുമ്പോൾ ഇത്തിരി സ്പൈസിയാണ്. അതുപോലെ തന്നെ കാന്താരി മുളക് എന്ന് കേൾക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓടി വരുന്ന ഒരു സ്റ്റോറി ഉണ്ട് എന്റെ മനസ്സിലേക്ക്. ഞാൻ ഉണ്ടാക്കിയ സ്റ്റോറി ഒന്നും അല്ല കേട്ടോ, ഇത് റിയൽ ആയിട്ട് നടന്ന സംഭവം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ ആ ഒരു സ്റ്റോറിയും കൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും ഈ വീഡിയോയുടെ ഇടയിൽ തന്നെ. അപ്പൊ നമുക്ക് കാന്താരി ചിക്കൻ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. കാന്താരി ചിക്കൻ തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. എന്നാൽ നമ്മളെ പണികളൊക്കെ വളരെ ഈസി ആയിട്ട് കഴിയും. അതിനായിട്ട് ഞാൻ കുക്കറിലാണ് ചിക്കൻ വേവിക്കാൻ ഇടുന്നത്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ചിക്കൻ ആണ്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് 2 വിസിൽ വരുന്നത് വരെ ബോയിൽ ചെയ്തെടുക്കാം. ഒരുപാട് വിസിൽ നന്നായിട്ട് വേവണമെന്നില്ല, ഹാഫ് ബോയിൽ ആയാൽ മതിയാവും. മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു കുക്കറിലേക്ക് മാറ്റാം. കുക്കറിലേക്ക് മാറ്റിക്കഴിഞ്ഞു ഇനി നമുക്ക് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും ആവശ്യമില്ല, കാരണം ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങും. അപ്പൊ നമുക്കൊരു ഇച്ചിരി വെള്ളത്തിന്റെ ആവശ്യമുള്ളൂ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ച് 2 വിസിൽ വരെ വേവിച്ചെടുക്കാം. ചിക്കൻ വേവാൻ വെച്ചിട്ട് 2 വിസിൽ വന്നു കഴിഞ്ഞു. ഞാൻ കുക്കറിന്റെ ഫ്ലെയിം ഒക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വിസിൽ പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ചെറിയ പണികളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാം. ഇനി നമുക്ക് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങൾ ഒന്ന് ചതച്ചെടുക്കണം. ഞാൻ ഇതിലിട്ടാണ് ചതച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് മിക്സിയിലിട്ട് ഒരടി അടിച്ചെടുത്താലും മതിയാവും. ചതച്ചെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ഒരു ടേസ്റ്റ് പിടിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. 2 ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ 20 കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ 1/2 കിലോ ചിക്കന് 20 കാന്താരി മുളകാണ് ചേർക്കുന്നത്. പിന്നെ ഞാൻ 2 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും നമുക്ക് ഇതിലേക്കിട്ട് ഒന്ന് ഓരോന്നോരോന്നായിട്ട് ചതച്ചെടുക്കാം. ആദ്യം നമുക്ക് കാന്താരി മുളക് തന്നെ ചതച്ചെടുക്കാം. ഞാൻ ഈ കാന്താരി മുളകിന്റെ സ്റ്റോറി എന്താണെന്ന് പറഞ്ഞുതരാന്ന് പറഞ്ഞില്ലേ, അത് നമുക്ക് ഇപ്പം തന്നെ അങ്ങ് പറഞ്ഞേക്കാം അല്ലേ. കാന്താരി മുളക് എന്ന് പറയുമ്പോൾ ഞാൻ ഒരു അമ്പലത്തിലെ സ്റ്റോറിയാണ് പറയാൻ പോകുന്നത്. അമ്പലം എന്ന് പറയുമ്പോൾ നമ്മുടെ മണ്ണാർശാല അമ്പലത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലം തന്നെയാണിത്. അപ്പൊ ആ അമ്പലത്തിൽ നടന്ന ഒരു സംഭവമാണ്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടറിവേ ഉള്ളൂ. അപ്പൊ ഇത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് കേട്ട് അത് വിശ്വസിക്കാനാണ് എനിക്ക് തോന്നുന്നത്. വിശ്വസിക്കാൻ തന്നെയാണ് എനിക്ക് ഇഷ്ടവും. അപ്പൊ ഇത് നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരും എന്നെ അടിക്കാനൊന്നും വരരുത്. എനിക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താന്ന് വെച്ചാ പണ്ട് കാലത്ത്, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ആണ് കേട്ടോ, ഏത് വർഷമൊന്നും എനിക്ക് അറിയത്തില്ല. എന്തായാലും ഞാൻ എന്റെ കുട്ടിക്കാലത്ത് കേട്ട കഥയാണ്. അപ്പൊ പിന്നെ അതിനൊക്കെ മുന്നേ ആയിരിക്കും ഇത് നടന്നത്. അപ്പൊ അവിടെ അമ്പലത്തിൽ തൊഴാൻ വന്ന ഒരു അമ്മ, ആ അമ്മയുടെ തൊഴുതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു അമ്പലത്തിന് ചുറ്റും കുറച്ച് കാന്താരി മുളകൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഒത്തിരി ഇങ്ങനെ പടർന്നു നടക്കുന്ന ആ ഒരു രീതിയിലാണ്. അപ്പൊ ഇത് കണ്ടപ്പോ ഈ അമ്മ വിചാരിച്ചു കുറച്ചെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി നമുക്ക് എന്തെങ്കിലും കറി എന്തെങ്കിലും ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ച് ഈ അമ്മ ഇതിന് കുറെ കാന്താരി മുളക് പറിച്ച് അമ്മയുടെ സാരിയിലെ ഈ ഒരു മുന്താണിയില്ലേ അതിൽ നിറയെ പറിച്ചിട്ടതിന് ശേഷം കെട്ടി ഇടുപ്പിൽ തന്നെ ചൊരി വെച്ചു. എന്നിട്ട് ഈ അമ്മ തൊഴുത് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് യാത്രയായത് ഒരു ബസ്സിലാണ് ഈ അമ്മ പോകുന്നത്. അപ്പൊ പോയി കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേനും ഈ അമ്മയുടെ മടിയിൽ എന്തോ ഒരു ഊരുന്ന പോലെ, നമുക്ക് എന്തെങ്കിലും ഇപ്പൊ ഊറുമ്പോ അങ്ങനെ എന്തെങ്കിലും ഊരുമ്പോ നമുക്ക് അത് ഫീൽ ചെയ്യുമല്ലോ.
അപ്പൊ അതുപോലെ എന്തോ ഊരുന്ന പോലെ ഈ അമ്മയ്ക്കൊന്ന് ഫീൽ ചെയ്തു. അപ്പൊ ഈ അമ്മ പെട്ടെന്ന് ഈ കാന്താരി മുളക് വെച്ചിരുന്ന ആ മടിക്കുത്ത് അവത്ത് നോക്കിയപ്പോൾ അതിൽ നിറയെ കുഞ്ഞു കുഞ്ഞു സർപ്പങ്ങൾ, അതായത് വളരെ തീരെ കുഞ്ഞു സർപ്പങ്ങളാണ് അമ്മ കണ്ടത്. അപ്പൊ അമ്മ പെട്ടെന്ന് ഞെട്ടി നിലവിളിച്ച് ഇപ്പോൾ അടുത്തിരുന്ന ഒരു സ്ത്രീ, അതായത് ഒരു ഇച്ചിരി വയസ്സായ ഒരു സ്ത്രീ തന്നെയാണ്, പറഞ്ഞു എന്താ കാര്യം എന്ന് പറഞ്ഞ് അന്വേഷിച്ചപ്പോഴത്തേനും അപ്പൊ ആ അമ്മ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ പറിച്ചുകൊണ്ട് വന്നതാണ്, പക്ഷെ ഇപ്പൊ നോക്കിയപ്പോൾ ഇതാ കുഞ്ഞ് സർപ്പങ്ങളായിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ അമ്മ പറയുകയാണ്, അതായത് ഈ കാന്താരി മുളക് പറിച്ചുകൊണ്ട് വന്ന അമ്മയുടെ തൊട്ടടുത്തിരുന്ന ഒരു വയസ്സായ ഒരു അമ്മച്ചി, ആ അമ്മച്ചി പറയുകയാണ്, ആ ക്ഷേത്രത്തിന് ഒരു ഐതിഹ്യമുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്ന്, അതായത് അവിടെ തൊഴാൻ പോയാലും അവിടെ എന്തിനാണെങ്കിലും പോയാൽ അവിടെ നിന്നുള്ള ഒരു സാധനങ്ങളും നമ്മുടെ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് വരാൻ പാടില്ല. വീട്ടിലേക്കെന്ന് മാത്രമല്ല, അവിടെ നിന്ന് ഒരു സാധനങ്ങളും നമ്മൾ ആരോടും പറയാതെ, അതായത് അനുവാദം ചോദിക്കാതെ എടുത്തോണ്ട് വരാൻ പാടില്ല എന്ന് ഒരു ഐതിഹ്യമുണ്ട്. അങ്ങനെ എടുത്തോണ്ട് വന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വന്നത്. നിങ്ങൾ ഇത് തിരിച്ച് എവിടെ നിന്നാണോ എടുത്തത് അവിടെ തന്നെ കൊണ്ടുപോയി ഇട്ടേക്കെന്ന് പറഞ്ഞു. അപ്പൊ ഈ അമ്മ ഈ വിശ്വസിച്ച് തിരിച്ച് ബസ്സിലിറങ്ങി വേറെ മണ്ണാർശാല ബസ് പിടിച്ച് തിരിച്ച് എവിടെ നിന്നാണോ എടുത്തത് അവിടെ തന്നെ ഇത് കൊണ്ടുപോയി ഇട്ടു. കൊണ്ടുപോയി ഇട്ടതിന് ശേഷം ഈ അമ്മ ജസ്റ്റ് ഒന്ന് കുറച്ച് നടന്നു പോയി ഒന്ന് തിരിഞ്ഞു നോക്കാന്ന് വിചാരിച്ചത്, എന്താണ് അവസ്ഥ, എന്താ കാര്യം, ആരെങ്കിലും കണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ അമ്മ പെട്ടെന്ന് ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഇത് പറയുമ്പോൾ എനിക്ക് തന്നെ രോമാഞ്ചം വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഞെട്ടിപ്പോയി. എന്താന്ന് വെച്ചാൽ ഈ അമ്മ ഇട്ടത് കുഞ്ഞു സർപ്പങ്ങളെയാണ് കൊണ്ടുവന്നിട്ടത്. അതായത് ആ കാന്താരി മുളകിന്റെ അത്രയുള്ള കുഞ്ഞു സർപ്പങ്ങളെയായിരുന്നു ഈ അമ്മ കൊണ്ടുവന്നിട്ടത്. പക്ഷെ ആ അമ്മ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ആ സ്ഥാനത്ത് ഈ അമ്മ എന്താണോ അവിടെ നിന്ന് പറിച്ചുകൊണ്ട് വന്നത് അതേ കാന്താരി മുളക് തന്നെയാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോറി നടന്നതാണോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇത് വിശ്വസിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. കാരണം എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു അമ്പലമാണ് ഈ മണ്ണാർശാല എന്ന് പറയുന്നത്. ഞാൻ 1-2 പ്രാവശ്യം അവിടെ പോയിട്ടുമുണ്ട്. അപ്പൊ ഇത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ പലരും കേട്ട് കാണുന്നുണ്ടെങ്കിൽ ഇത് എത്രത്തോളം ശരിയാണോ തെറ്റാണോ എന്ന് എന്നെ കമന്റിലൂടെ അറിയിക്കാം. നിങ്ങൾ ഈ സ്റ്റോറി കേട്ടിട്ടുണ്ടോ എന്നും അറിയിക്കാം. അപ്പൊ നമ്മള് കാന്താരി മുളക് എന്തായാലും ചതച്ചു കഴിഞ്ഞു, സ്റ്റോറിയും കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ളത് ചതച്ചെടുക്കാം. എല്ലാം ചതച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കുക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഉള്ളിയും നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന മുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് നന്നായിട്ട് മസാലയിൽ വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടുമ്പോഴേക്കും 1 തണ്ട് കറിവേപ്പില. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാം തന്നെ ഇതിലേക്ക് ഇട്ട് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 വലിയ സവോള നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴണ്ടി വരാനായിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളി ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒന്നുകിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിം ആക്കി വെച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ പാത്രത്തിൽ പെട്ടെന്ന് ചൂട് പിടിക്കും, അതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഓരോ മസാലകളായിട്ട് ചേർക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 പിഞ്ച് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല. മസാലകളെല്ലാം തന്നെ ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം മീഡിയം ഫ്ലെയിമിലിട്ട്. മസാലയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തക്കാളിയാണ്. ഞാനിവിടെ 1 തക്കാളി നീളത്തിൽ കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതും കൂടി നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഒന്നും ഉടഞ്ഞു കിട്ടില്ല, പക്ഷെ ഒരു ഇച്ചിരി കുക്കായിട്ടുണ്ട്, അത്രയും മതി. ഇനി നമുക്ക് ചിക്കൻ ഇടുമ്പോൾ അതിൻ്റെ കൂടെ കിടന്ന് അത് വെന്തോളും. ഇനി നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, ഇല്ല ഇച്ചിരി കുഴമ്പ് പരുവത്തിലാണ് വേണ്ടതെന്നെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിവിടെ ഇച്ചിരി കുഴമ്പായിട്ടാണ് എടുക്കുന്നത്, ഒരുപാട് ഗ്രേവി എനിക്ക് വേണ്ട. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് വെള്ളം ഇച്ചിരി കുറുകി വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പോ എരിവോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ സ്പൈസി ആയിട്ടുള്ള കാന്താരി ചിക്കൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഇത്രയും ഗ്രേവി മതി, ഒരുപാട് ഗ്രേവിയുടെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കുറുക്കി എടുത്തത്. നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഇത്തിരി ഗ്രേവി ആയിട്ട് തന്നെ എടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞിടാവുന്നതാണ്, അപ്പോൾ ഒരു ഇച്ചിരി ഗ്രേവിയും കൂടെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിൽ തൂക്കി കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മല്ലിയില കുറച്ച് പിച്ചിട്ട് കൊടുക്കാം. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ നമ്മുടെ കാന്താരി ചിക്കൻ്റെ പണി. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഒരു ഇച്ചിരി സ്പൈസി ആയിട്ടുള്ള കാന്താരി ചിക്കൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ടുകൾ എന്നെ കമന്റിലൂടെ അറിയിക്കുകയും വേണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുമാത്രമല്ല, ഇനി എന്തെങ്കിലും വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ കാണുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.